പ്രണയം അത് നഷ്ടപ്പെട്ട ഒരാളുടെ ജീവിതം വളരെ വരണ്ടതായിരിക്കും. ആ ഒരു ജീവിതത്തിലേക്ക് വീണ്ടും ഒരു പ്രണയം ഉണ്ടാവുമ്പോൾ മുന്തിരിവള്ളികൾ വീണ്ടും തളിർക്കും. വെൽക്കം ടു ഫ്രാങ്ക്ലി മീ വിത്ത് മീ ഏക്ത സിദ്ധാർത്ഥ്. സ്റ്റോപ്പ് വയലൻസ് എന്ന ചിത്രത്തെ തൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ പകർത്തിയെടുത്ത് ഇന്ന് മലയാളികളോട് എല്ലാം ശരിയാകും എന്ന് വിളിച്ചു പറഞ്ഞ് സ്നേഹത്തിനാണ് കലയിൽ ഏറ്റവും കൂടുതൽ മൂല്യം എന്ന് തൻ്റെ സിനിമകളിലൂടെ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു തന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ സിനിമാറ്റോഗ്രാഫർ ജിബു ജേക്കബ് ആണ് നമ്മളോടൊപ്പമുള്ളത്. ഹായ് ചേട്ടാ, വെൽക്കം. നമസ്കാരം. നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. തിയേറ്ററൊക്കെ തുറന്നു. തിയേറ്ററൊക്കെ തുറന്നു. പടം ഇറങ്ങുകയാണ്. അതെ അതെ, എല്ലാം ശരിയാവും എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഒരു രണ്ടു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം. രണ്ട് വർഷത്തെ നീണ്ട കാത്തിരിപ്പാണല്ലേ ചേട്ടാ. ഓക്കെ, അപ്പോൾ ആ പേര് തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആൻഡ് പോസിറ്റീവ് ആണ്. എല്ലാം ശരിയാകും, എന്തുകൊണ്ടാണ് ആ ഒരു പേരിലേക്ക് വന്നത്? അല്ല, നമ്മൾ പല പേരുകളൊക്കെ ആലോചിച്ചപ്പോഴും നമുക്ക് സിനിമയായിട്ട് അങ്ങ് ചേരുന്നില്ല. അപ്പോഴാണ് നമ്മൾ ഈ LDFന്റെ കഴിഞ്ഞ അതിന് കഴിഞ്ഞ വർഷത്തിന് മുമ്പ് അതിന് മുമ്പത്തെ തിരഞ്ഞെടുപ്പ് ഇതായതിരുന്ന ഒരു അവരുടെ ഒരു ശ്ലോകനായിരുന്നത് നമ്മൾ കാണുകയും അത് ഈ സിനിമയ്ക്ക് വളരെ ആപ്റ്റാണെന്ന് നമ്മുടെ റൈറ്ററും നമ്മളെ കൂടി തീരുമാനിക്കുകയും അതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ഇനിയൊന്നും ഒട്ടുമിക്ക ദിവസങ്ങളിലെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ പറയാറുണ്ട് എല്ലാം ശരിയാവും. പ്രത്യേകിച്ച് ഈ കൊറോണ കാലഘട്ടത്തിലും അല്ലെങ്കിൽ വെള്ളപ്പൊക്കവും കൊറോണയൊക്കെ ഉള്ള കാലഘട്ടത്തിൽ എല്ലാവരും ഉപയോഗിക്കുന്ന എല്ലാം ശരിയാവും. അത് ഈ സിനിമയ്ക്ക് വളരെ ആപ്റ്റാണെന്ന് നമുക്ക് തോന്നി. അപ്പം അങ്ങനെയാണ് നമ്മൾ ആ പേരിലേക്ക് എത്തിയത്. എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ പ്രണയത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് എടുക്കുന്ന ഒരാളാണ്. പ്രണയത്തിന് മാത്രമല്ല, ചേട്ടൻ്റെ എല്ലാ പടത്തിലും രാഷ്ട്രീയം അല്ലെങ്കിൽ പൊതുവായിട്ടുള്ളൊരു ഇഷ്യൂ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും, ഫാമിലി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മനഃപൂർവ്വം എല്ലാ സിനിമകളിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണോ, അത് അങ്ങോട്ടൊരു ചരിവുണ്ടോ എൻ്റെ സിനിമകളെല്ലാം? അങ്ങനെയല്ല, നമ്മൾ നമ്മളിപ്പോൾ നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു ഫാമിലി മാനാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടിയും പെട്ടെന്ന് മനസ്സിലാവുകയും പെട്ടെന്ന് പറയാൻ പറ്റുകയും ഉള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും സിനിമയിൽ പറയാൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല. ഇപ്പം അതിൽ പ്രണയമുണ്ട്, ഈ പറഞ്ഞ പോലെ നല്ല ഫാമിലി ലൈഫുണ്ട്. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആളായതുകൊണ്ടാണ് നമുക്ക് സിനിമയേക്കാൾ കൂടുതൽ നമ്മൾ ഫാമിലിയായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് അതുപോലെ നല്ല ഫാമിലികളൊക്കെ ആയിട്ടുള്ളൊരു പരിചയവും അതൊക്കെയാണ് നമ്മൾ ഈ ഫാമിലി ലൈഫ് കൂടുതൽ പ്രിഫർ ചെയ്യുക. പിന്നെ എൻ്റെ ഒരു ഏജ് വെച്ചിട്ട് നോക്കുമ്പോഴൊക്കെ നമ്മൾ നമുക്ക് പറയാനേ എളുപ്പമുള്ളു, നമുക്ക് പരിചിതമായിട്ടുള്ളത്. നമുക്ക് ഞാനിപ്പോൾ ഒരു യൂത്തിൻ്റെ ഒരു സിനിമ ചെയ്യുകയെന്ന് പറഞ്ഞിപ്പോൾ അത് നമ്മൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിരുന്നു നമ്മുടെ ഒരു യങ് ജനറേഷൻ കഴിഞ്ഞിട്ട്. ഇപ്പോൾ നമുക്ക് അപ്പോൾ എനിക്ക് പറയാൻ എളുപ്പവും എനിക്ക് പരിചിതമായിട്ടുള്ള മേഖലയിൽ കൂടെ സിനിമയിൽ കഥ പറയാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളിലേക്ക് പോകുന്നത്. പക്ഷേ എനിക്ക് ആഗ്രഹങ്ങളുണ്ട് പല ജോണറുകളിലുള്ള സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇതാണ് ഇപ്പോൾ ഈ എനിക്ക് തോന്നുന്നു പൊളിറ്റിക്കൽ ഫാമിലി എന്ന് പറഞ്ഞൊരു ജോണറിൽ കുറേ നാളുകളായിട്ട് അങ്ങനെ ഒരു സിനിമ വന്നിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതിന് മുമ്പത്തെ ഒരു ബാലചന്ദ്രൻ മേനോൻ സാറിൻ്റെ നയം വ്യക്തമാക്കുന്നു. അതാണ് ശരിക്കും എൻ്റെ ഈ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന എല്ലാം ശരിയാകേണ്ട ഒരു ജോണർ അതാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ പുതിയ പരീക്ഷണങ്ങൾ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പറയാൻ എളുപ്പമുള്ള ജോണറിൽ കൂടെ കഥ പറയാൻ അല്ലെങ്കിൽ നമുക്ക് പരിചിതമായ മേഖലകളിൽ കൂടെ പറയാനാണ് നമുക്ക് ഏറ്റവും എളുപ്പവും ഏറ്റവും സിമ്പിളായിട്ട് ആളുകൾ കൊണ്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത് ശരിക്കും. ഈ ഒരു ഫാമിലി ടൈപ്പ് ഓഫ് ചിത്രങ്ങൾ മലയാളികൾക്ക് കൂടുതൽ കൺവേ ആകുമെന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? കൺവേ ആവും, പക്ഷേ അത് ഒരു ഒരു എനിക്ക് തോന്നുന്ന ഒരു സ്ലോ പേസാണ് അതിനുള്ളത് വളരെ. അതായത് ഇഷ്ടപ്പെട്ട് പതുക്കെ പതുക്കെ ആളുകൾ തിയേറ്ററിലേക്ക് വരികയുള്ളൂ. ഇപ്പോൾ സത്യൻ സാറിൻ്റെയൊക്കെ സിനിമകളുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഒരു യങ് ജനറേഷൻ്റെ ഒരു സിനിമ പോലെ ഒരു ഇടിച്ചു കയറിയിട്ടുള്ളൊരു ഇത് ഉണ്ടാവാറില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് ഞാൻ അതും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസിഫും റേജീഷയാണ്, അതായത് കുറേ നാളുകൾക്ക് ശേഷം അങ്ങനത്തെ ഒരു ഹിറ്റ് കോംബോ ചെയ്തിട്ട് അത് ശരിക്കും ആളുകൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ചൊരു കോമ്പിനേഷനാണ്. അത് ഒരു എനിക്ക് തോന്നുന്നു 5 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 6 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവരുടെ ഒരു കെമിസ്ട്രി എന്തായാലും നമ്മുടെ ഈ സിനിമയിലും ഭയങ്കര രസമായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ
ഈ ഈ സിനിമയിൽ അങ്ങനെ ഒരു പ്രതീക്ഷയോടെ ഉണ്ട്, യൂത്ത് കൂടി സിനിമയിലേക്ക് വരുന്ന പെട്ടെന്ന് ഇതിലേക്ക് വരും എന്നുള്ളത്. അവൾ എന്നോട് പറയും ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എന്നെയാണ്. പക്ഷെ എനിക്കറിയാം അവൾക്ക് നിങ്ങൾ കഴിഞ്ഞുള്ളു. ആരും വേണമെങ്കിൽ ഇപ്പൊ ഈ നിമിഷം നിങ്ങളെ രണ്ടുപേരെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും. രണ്ടുപേരെ എനിക്കൊന്ന് ആ ട്രെയിലറിൽ എനിക്ക് പെട്ടെന്ന് ക്യാച്ചി ആയിട്ടുള്ള ഒരു ലൈനാണ്, അതായത് പണം അളക്കുന്ന പോലെ അല്ലെങ്കിൽ പണം കൗണ്ട് ചെയ്യുന്ന പോലെ നമ്മൾ സ്നേഹം കൗണ്ട് ചെയ്യാൻ ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവമില്ലേ അതിനകത്ത്? അപ്പോൾ അത് ചേട്ടൻ്റെ ലൈഫിൽ നിന്നും എടുത്തതാണോ? ലൈക്ക് എല്ലാത്തിലും ഒരു സ്നേഹം, ഒരു പ്രണയം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അല്ല, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ വേണമെന്നൊക്കെ എല്ലാവർക്കും കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നത് അത് മാത്രമല്ലേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോ പൈസ അല്ലെങ്കിൽ ഇതൊന്നുമല്ലല്ല. നമുക്ക് ഒരാൾക്ക് അത് മാത്രം നമുക്ക് വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതും അത് മാത്രമാണ്. അപ്പൊ അതിനെ കുറിച്ചുള്ള അത് പറയാനും നമുക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം. ഓക്കെ, നമ്മുടെ ആസിഫ് അലി ഒരു ഒരു ഗ്യാപ്പിന് ശേഷം പിന്നെ ഒരു നാടൻ വേഷത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു സിനിമയാണ് അല്ലേ? ഗ്യാപ്പിന് ശേഷം കൊറോണയുടെ ഗ്യാപ്പുകളും മാത്രമേ കെട്ടിയോളന്റെ മാല കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തിയേറ്റർ സിനിമയാണ്. ഇതിനു മുമ്പ് അതിന്റെ ഇടയ്ക്ക് വേറെ സിനിമകളൊന്നും ഇറങ്ങിയിട്ടില്ല. കറക്റ്റ് രണ്ടു വർഷം കഴിഞ്ഞു കെട്ടിയോളന്റെ മാല. ഇപ്പൊ പക്ഷെ ക്യാരക്ടർ ഒരു നാട്ടുമ്പുറത്തുകാരനാണെങ്കിലും ക്യാരക്ടർ ഡിഫറെന്റ് ആണ്. ഇതൊരു യുവജന പ്രസ്ഥാനത്തിന്റെ ലോക്കൽ നേതാവാണ് ആസിഫ് അലി. അതാണ് അപ്പൊ ആ നാട്ട് തനി നാടനാണെങ്കിൽ കൂടി ക്യാരക്ടറിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കെട്ടിയുള്ള മാലയും ഇതുമായിട്ട്. ആസിഫിനെ അങ്ങനത്തെ ക്യാരക്ടറൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഒരു നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരാള് അല്ലെങ്കിൽ ഒരു പയ്യൻ എന്നൊക്കെ പറഞ്ഞ ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആസിഫ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. നമുക്ക് തോന്നും ശരിക്കും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ ഏകദേശം വീടിൻ്റെ അടുത്തുള്ള ഒരു പയ്യനായിട്ട് തന്നെ തോന്നും. അത്രയും മനോഹരമായിട്ട് ആസിഫും രജീഷ് അതുപോലെ തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് പറയാവോ സിനിമ സെറ്റിൽ നടന്ന ഏതെങ്കിലും ഒരു സീൻ എടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും? അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പ്രത്യേകിച്ച് എനിക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മൂവ്മെന്റുകളെല്ലാം സിനിമ സെറ്റുകളിലുള്ളതാണ്. അത് ഓരോ ദിവസവും നമുക്ക് പ്രിയപ്പെട്ടതാണ്. അങ്ങനെ ഓർത്തുവെക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ സീനുകളും നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കാണുമ്പോഴൊക്കെ അന്നത്തെ ദിവസങ്ങളാണ് ആലോചിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റണ അങ്ങനെ എനിക്കൊന്നും ശരിക്കും എല്ലാം ഓർമ്മയിലുണ്ട്. എല്ലാം വളരെ പ്രിയപ്പെട്ടതാണ്. ഓക്കെ, നമ്മുടെ ഔസേപ്പച്ചൻ സാറിന്റെ ഗാനങ്ങളാണ് സിനിമയിലുള്ളത്. ഔസേപ്പച്ചൻ സാർ സിനിമയിലേക്ക് ഈ ഒരു പ്രോജക്റ്റിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? എന്റെ കഴിഞ്ഞ മൂന്ന് സിനിമകളും ബിജുപാലെന്ന് പറഞ്ഞ മനുഷ്യരായിരുന്നു. വളരെ നല്ല പാട്ടുകളായിരുന്നു ബിജുപാലിൽ തന്നോണ്ടിരുന്നത്. അപ്പൊ ഞാൻ കുറച്ച് നാളായിട്ട് നമുക്ക് എല്ലാം ഒരേ ഒരു രീതിയിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു മൊത്തത്തിലൊരു ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. മ്യൂസിക് ഡയറക്ടർമാരനും അല്ലെങ്കിൽ നമ്മുടെ സിനിമാഗ്രാഫർ പിന്നെ എൻ്റെ എല്ലാ സിനിമകളിലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരും മാറി മാറി ചെയ്തിരുന്നു. നാല് സിനിമകളിലും നാല് പേരാണ് ചെയ്തിരിക്കുന്നത്. എഡിറ്റർ മാത്രമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സിനിമകളിലും ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും മാറിക്കൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ബിജുപാലം മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാറ്റിയിട്ടെന്ന് വെച്ചാൽ അത്രയും സിംഗായിരുന്നു ഞാൻ ബിജുപാലും കൂടി. അപ്പോൾ നമുക്കൊരു ചെറിയൊരു മ്യൂസിക്കിലും ഒരു ചേഞ്ച് വേണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വേറെ ആളെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയും അപ്പോഴാണ് എൻ്റെ റൈറ്റർ ഷാരിസ് പറഞ്ഞത്, നമുക്ക് ഞാൻ ഒരു ഒരാളുടെ പേര് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞോളാം പറഞ്ഞു. ഇങ്ങനെ ഹൗസ് എത്തിച്ച സാറെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ സത്യം പറഞ്ഞ പേടിയായി, ടെൻഷനായി. ആ ഇത്രയും സീനിയറായിട്ടുള്ള ഫാസി സാറിൻ്റെ കൂടെയും കമൽ സാറിൻ്റെ കൂടെയും ഒക്കെ വർക്ക് ചെയ്ത ഒരാൾ നമ്മളെ കൂടെ ഞാൻ അതിന് സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തന്നെ എനിക്കൊരു വലിയ ബാധ്യതയായിട്ട് തോന്നി. പക്ഷെ ഞാൻ രണ്ട് കേൾപ്പിച്ച് സാറിനെ വിളിക്കുകയും സാറ് വളരെ ഫോണിൽ കൂടെ തന്നെ വളരെ നമുക്ക് വളരെ അത് ഭയങ്കര താല്പര്യത്തിൽ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരാം, എനിക്കൊരു കഥ പറയണം. അതിനെന്താ പറഞ്ഞോളൂ എന്ന് വെച്ചാൽ വീട്ടിൽ ചെന്നപ്പോൾ നല്ല ഒരു പുള്ളിയുടെ ഒരു എനിക്ക് തോന്നുന്നത് ഇൻഡസ്ട്രിയിലില്ല അത്രയും ഒരു ഇപ്പോഴും അതേ 16 വയസ്സിൻ്റെ ക്കുന്നൊക്കെ പറയുന്നത് അതുപോലെ ചോരത്തിളപ്പിൽ നടക്കുന്ന ഒരു മനുഷ്യനില്ല. ഭയങ്കര എനർജിയാണ്. ആ എനർജിയൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് നമ്മൾ ഇനിയൊക്കെ ഒരു 10 15 20 വയസ്സോ പുറകിലുള്ള ഞാനൊക്കെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ യങ് ജനറേഷനും കണ്ടുപിടിക്കേണ്ടതാണ്. ആദ്യ സിനിമ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും പുള്ളി സിനിമയെ സമീപിക്കുന്നത്. ഓരോരുത്തർക്കും ആദ്യ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ
അതേ അതേ എനർജിയിൽ അതേ ഇപ്പം എനിക്ക് തോന്നുന്നു കാതോട് കാതോടൊക്കെ ചെയ്ത് അതേ എനർജി തന്നെയാണ് ഈ സിനിമയിലും വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഒരു പ്രാവശ്യം നമ്മൾ പാട്ടിൻ്റെ എന്തെങ്കിലും മിക്സ് ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ടിൻ്റെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം ഇപ്പോൾ കൊറോണയ്ക്ക് നല്ല സമയം കിട്ടിയതുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും പുള്ളി ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പാട്ട് അത്രയും സ്വീറ്റായതും അത്രയും മനോഹരമായതും. ശരിക്കും പറഞ്ഞു ഹരിശങ്കർ തന്നെ ഇപ്പോഴത്തെ നമ്പർ വൺ പാട്ടുകാരനായ ഹരിശങ്കർ തന്നെ അതൊരു നാല് പ്രാവശ്യമായിട്ട് പാടിയിട്ടുണ്ട്, നാല് പ്രാവശ്യം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അവസാനം ഹരിശങ്കറിനും അത്ര ഇഷ്ടപ്പെടുന്നു. ഹരിശങ്കർ ഒരു അവസാനം മൂന്നാമത്തെ രണ്ടാമത്തെ പ്രാവശ്യം ലോക്ക് ചെയ്തതിന് ശേഷം ഹരിശങ്കർ പറഞ്ഞത് എനിക്കൊന്നുകൂടി ഒന്ന് പാടണം സാറെന്ന് പറഞ്ഞത് നാലാമത്തെ പ്രാവശ്യം ഓക്കെ പറഞ്ഞത് ഹരിശങ്കർ. പിന്നെന്തേ എന്തേ മുല്ലേ കണ്ണീവേയിൽ വന്നേ ചാരേ പിന്നെന്തേ ഓമൽ ചുണ്ടിൽ പുഞ്ചിരിത്തേൻ പേരിലെന്തേ. മാത്രമല്ല ഒരു കവിത ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്, കവിതേനെ ഇത് ഈ ഒരു രൂപത്തിലാക്കാം എന്നുള്ളത് ഐഡിയ അല്ല? നമുക്ക് സിനിമയിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഹൗസ് ഓഫീസറിനെ കൊണ്ട് തന്നെ അത് വേണമെങ്കിൽ ഒരു കവിത എഴുതുന്ന ആളെ കൊണ്ട് വേണമെങ്കിൽ അത് പാടിച്ചാൽ മതി, പക്ഷെ ഹൗസ് ഓഫീസറിന്റെ ടൂൺ വേണം എന്ന് തന്നെ നമുക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ഹൗസ് ഓഫീസർ അത് അതിമനോഹരമായിട്ട് പാടി. അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി സിത്താര അതിനെ നമുക്ക് സിനിമയുടെ രൂപത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, രജിഷ വിജയനും ആസിഫ് അലിയും അനുരാഗ് കരിക്കിൻവെള്ളം എന്ന് പറഞ്ഞ ആ ഒരു ഹിറ്റ് കോംബയ്ക്ക് ശേഷം പിന്നെ വരുന്ന ചിത്രമാണിത്. അപ്പോൾ അവരിൽ നിന്നുള്ള എക്സ്പെക്റ്റേഷൻസ് എങ്ങനെയായിരുന്നു? ലൈക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലേക്ക് കൊണ്ടുവരണം എന്നൊരു ഉണ്ടായിരുന്നോ, ചിന്ത ഉണ്ടായിരുന്നോ? അല്ല, അതിൽ നിന്ന് ബേസിക്കലി ഞാൻ പറഞ്ഞില്ലേ ക്യാരക്ടേഴ്സ് ഒക്കെ ഭയങ്കര വ്യത്യാസമായിട്ടുള്ള ക്യാരക്ടർ, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ഇതൊരു കോളേജ് അധ്യാപികയാണ് ഇതില് രജിഷ. ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവാണ്, അതുപോലെ ബാങ്കിലൊരു ജോലിക്കാരൻ, കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലിക്കാരനാണ്. ഇവരുടെ ഒരു ഫാമിലി ലൈഫ് തുടങ്ങുന്നിടത്താണ് നമ്മൾ സിനിമ തുടങ്ങുന്നത്. അതിന്റെ ഫ്ലാഷ് ബാക്കിലാണ് ഇവരുടെ പ്രണയത്തെ കുറിച്ചൊക്കെ പറയുന്നത് ശരിക്കും. അപ്പൊ ക്യാരക്ടറൈസ് തന്നെ ഓൾറെഡി ഭയങ്കര ഡിഫറെന്റ് ആണ്. അതുമായിട്ട് എലിയും അല്ലെങ്കിൽ ആസിഫിന്റെ ക്യാരക്ടർ അബിയും എലിയായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ക്യാരക്ടേഴ്സ് ആണ്. ഞാൻ ഇങ്ങനെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് കണ്ടു, അതിലൊന്നിക്കാൻ പറ്റാത്തവരെ ജിബു ജേക്കബ് ഇതിലൂടെ ഒന്നിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കറിയാനുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. ആദ്യം സിനിമാറ്റോഗ്രാഫറായിരുന്നു, പിന്നെയാണ് ഡയറക്ഷനിലേക്ക് വരുന്നത്. ആ ഒരു ചേഞ്ച്, ആ ഒരു കരിയർ പാത്ത് എങ്ങനെയാണ് വന്നത്? ഡയറക്ടറായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആദൃശ്യമായിട്ടാണ്. ശരിക്കും ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന്, ഒരു സിനിമ എന്തെങ്കിലും ചെയ്യണമെന്നേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഒരു ബേസിക് ഡയറക്ടറായിട്ട് അറിയപ്പെടണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാൻ ബേസിക്കലി സിനിമോഗ്രാഫറാണ്, ഇപ്പോഴും സിനിമോഗ്രാഫറായിട്ട് നിൽക്കാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. അത് ഈ ആദർശീയമായിട്ട് ഒരു നമ്മൾ സിനിമ ചെയ്യേണ്ടി വന്നാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടത്, ഞാനൊരു എൻ്റെ ഒരു കസിൻ വഴിയാണ് ഈ റൈറ്റർ വെള്ളിമകളുടെ റൈറ്ററിൻ്റെ അടുത്ത് വന്ന് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ഒന്നര വർഷത്തോളം ഇരുന്നിട്ട് വർക്ക് ചെയ്തിട്ടാണ് അത് സ്ക്രിപ്റ്റ് ആയതിന് ശേഷം അത് വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ് ശരിക്കും റൈറ്റർ. അങ്ങനെ ഞങ്ങളിരുന്ന് സ്ക്രിപ്റ്റിൽ കുറേ വർക്ക് ചെയ്തതിന് ശേഷമാണ് എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് അത് പോയി പറയുകയും അവർക്ക് ആർക്കും അത് അതിൽ ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല, ഇത് സിനിമയ്ക്ക് പറ്റില്ല എന്നുള്ള എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് എനിക്ക് പറയാൻ പറ്റില്ല അവരുടെ പേര്. അങ്ങനെ അത് അവിടെ വെച്ച് ഉപേക്ഷിക്കുന്ന സമയത്ത് ജോജി ഭയങ്കരമായിട്ട് നമ്മുടെ റൈറ്റർക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ആര് ചെയ്തില്ലെങ്കിലും ഞാനത് ചെയ്തോളാം. അങ്ങനെയാണ് ആ സിനിമ സംഭവിക്കുന്നത്. എനിക്ക് കോൺഫിഡൻ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞു, ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു ആ സബ്ജക്റ്റിൽ, എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ സംവിധായകനായിട്ടും നിൽക്കുന്നുണ്ട്, സിനിമാറ്റോഗ്രാഫറായിട്ടും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മേഖലയിലും ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നിയൊരു കാര്യം? ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത് ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ ഈ സംവിധായകൻ എന്നുള്ളത് നമുക്ക് ഒരു പൂർണ്ണ ഉത്തരവാദിത്വം, ആ സെറ്റിൻ്റെ അല്ലെങ്കിൽ ആ സിനിമയുടെ പൂർണ്ണ ഉത്തരവാദിത്വം സിനിമ സംവിധായകനായിരിക്കുള്ളൂ. അതാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. മറ്റേത് നമുക്ക് ഒരു ഫോട്ടോഗ്രാഫി ആ സൈഡ് മാത്രം നോക്കിയാൽ മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ജിൻ്റെ ശരിക്കും കലിപ്പറാണോ സെറ്റിലൊക്കെ എന്നെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ആ നമുക്ക് ആ സമയത്ത് നമ്മൾ ചിലതൊക്കെ നമുക്ക് നടക്കാൻ പറ്റാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാവാറുണ്ട്. എല്ലാം ശരിയാവും സെറ്റിൽ ഏറ്റവും കൂടുതൽ കലിപ്പായ ഒരു സിറ്റുവേഷൻ ഏതാണ്? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല നമുക്ക്, എല്ലാം വളരെ സീക്രട്ട് ആണ്. അല്ല, അത്യാവശ്യം നമ്മൾ ചൂടാവാറുണ്ട്. നമുക്ക് ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കാതിരുന്നാൽ അത്യാവശ്യം നമ്മുടെ അസിസ്റ്റൻസിനോടൊക്കെ മാത്രം ചൂടാവാറുണ്ട്. പെട്ടെന്ന് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടോ ചൂടായിട്ട് ചെയ്യാൻ വേണ്ടായിരുന്നു? അതുണ്ടാവാറുണ്ട് സ്ഥിരമായിട്ടുള്ള ആളാണ്.
കഴിയുമ്പോ വേണ്ട വേണ്ടിയിരുന്നില്ല എന്ന് തോന്നാറുണ്ട് നമുക്ക്. അപ്പൊ പോയി ആൾക്കാരോട് ചെന്ന് കെട്ടിപ്പിടിച്ച് ഷോൾഡർ കെട്ടിപ്പിടിച്ചൊക്കെ കഴിഞ്ഞു അപ്പൊ തന്നെ സോൾവ് ചെയ്തത്. ഓക്കെ, അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ചേട്ടാ നമുക്കൊരു ചെറിയ ഗെയിം കളിച്ചാലോ? ഗെയിം വേണ്ട, ഞാൻ ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കും. അതായത് നമ്മുടെ സിനിമയുടെ പേര് എല്ലാം ശരിയാക്കി വന്നാണല്ലോ, അപ്പൊ ഈ എല്ലാം ശരിയാക്കും വെച്ച് ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് ആൻസർ പറയാം. ഓക്കെ, എല്ലാം ശരിയാകും എന്ന സെറ്റിൽ ഏറ്റവും കൂടുതൽ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ ആളാരാണ്? ഞാൻ തന്നെ. എല്ലാരോട് ഓടി കടന്ന് പറഞ്ഞില്ലായിരുന്നു? ഓക്കെ, ലൈഫിൽ എല്ലാം ശരിയാകും എന്ന് സ്വയം പറഞ്ഞ റീസെന്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ? ഈ കൊറോണ സമയത്ത്, കൊറോണ കാരണം നമ്മൾ അങ്ങനെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇപ്പോഴത്തെ അവസാനത്തെ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് തിയേറ്റർ തുറക്കാതിരിക്കുമ്പോഴുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു എല്ലാം ശരിയാവും, എത്ര പെട്ടെന്ന് തിയേറ്ററൊക്കെ തുറക്കും. ഓക്കെ, എല്ലാം ശരിയാകും എന്ന് വിചാരിച്ചിട്ട് ലൈഫിൽ ഒന്നും ശരിയാവാതെ പോയ ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ? ഒന്നും ശരിയാവാതെ ആ ഒരു കാര്യം ശരിയായില്ല? ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഫുൾ പോസിറ്റീവ്. ജിബു ജേക്കബിനോട് ആരെല്ലാം ശരിയാകും എന്ന് പറയുമ്പോഴാണ് ഏറ്റവും സന്തോഷം തോന്നുന്നത്? എനിക്കിപ്പോ നമ്മുടെ പ്രൊഡ്യൂസർമാർ പറയുന്നതാണ് ഏറ്റവും. ഞാൻ വേറെയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അതൊന്നും വന്നില്ല. ഓക്കെ, അപ്പൊ പ്രൊഡ്യൂസർമാരെല്ലാം ശരിയാവുന്ന പറയുമ്പോഴാണ് ജിഞ്ചറിന് ഏറ്റവും സന്തോഷം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ? ഇപ്പോഴത്തെ സിറ്റുവേഷൻ അല്ലാണ്ട് ലൈഫില്? ലൈഫിൽ അങ്ങനെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ശരിയാവാൻ വേണ്ടിട്ടുള്ള അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല. ഇപ്പൊ കുഴപ്പമില്ല, നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നു. ഇപ്പൊ വെള്ളിമൂങ്ങയ്ക്ക് ശേഷം. വെള്ളിമൂങ്ങ ശരിക്കും ഒരു ലക്കി മൂവി ആയിരുന്നോ? അതെ അതെ. അത് എടുക്കാൻ നമുക്ക് അതിന് കുറച്ച് കഷ്ടപ്പാടുകൾ അറിയുണ്ടായിരുന്നു. നമ്മൾ അത് സിനിമ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. നമുക്ക് ഒരു പ്രൊഡ്യൂസർ രണ്ട് ആദ്യം രണ്ട് പ്രൊഡ്യൂസർമാർ ഒരേ സമയത്ത് സമ്മതിക്കുന്നു, അതിൽ ഒരാളെ നമുക്ക് ചൂസ് ചെയ്യുക, ആ ചൂസ് ചെയ്ത പ്രൊഡ്യൂസർ ഇടയ്ക്ക് വെച്ചിട്ടിട്ട് പോകുന്നു, പിന്നെ പ്രൊഡ്യൂസർമാരെ കിട്ടാതിരിക്കുന്നു. അങ്ങനെ ഒരു ഒന്നൊന്നര വർഷം നമ്മൾ, ഞാൻ എൻ്റെ സിനിമോഗ്രാഫി കരിയർ മാറ്റി വെച്ചിട്ടാണ് അതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞ ജീവിതം വഴിമുട്ടിയിരിക്കുന്ന ഒരു സമയമായിരുന്നു ശരിക്കും ആ ഒന്നൊന്നര കൊല്ലം. അതിന് ശേഷമാണ് നമുക്ക് ശശി സാറെന്ന് പറഞ്ഞ ശശിധരനുള്ള നാട്ടിൽ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ വരികയും അദ്ദേഹം അത് സ്മൂത്തായിട്ട് നമുക്ക് തിയേറ്ററിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു ടൈമിൽ ഫാമിലിയൊക്കെ എത്രത്തോളം ജീവിച്ചാട്ടിനെ സപ്പോർട്ട് ചെയ്തു? എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ട് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കാരണം ആ ഒരു ഡിസിഷൻ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് നോട്ട് ഈസി. അതെ അതെ അതെ. അതിൽ ഏറ്റവും കൂടുതൽ വൈഫ് തന്നെയാണ് നമ്മുടെ കൂടെ, വൈഫ് എൻ്റെ ബ്രദറും ഒക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അത് ശരിയാവും, ശരിയാവും, അങ്ങനെ തന്നെയാണ്. അന്നും ഒരു മധുര പ്രതികാരമായിരുന്നു അത് ഹിറ്റ് അടിച്ചപ്പോൾ. അതെ അതെ, ഭയങ്കര. അത് എനിക്ക് തോന്നുന്നത് അത് നമുക്കൊരിക്കലും ഒരു വേറൊന്നും കൊണ്ട് തിരിച്ചു പിടിക്കാൻ പറ്റില്ല അങ്ങനത്തെ പ്രതികാരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ മധുര പ്രതികാരം തന്നെ ഞാൻ പറയാം. എനിക്കത് അതിനുശേഷം ഞാൻ വല്ലാണ്ട് ആസ്വദിച്ച ആ ഒരു ഒന്നര വർഷം ശരി, അടുത്ത സിനിമയിലേക്കുള്ള ഇതുവരെ ഞാൻ വല്ലാണ്ട് ആസ്വദിച്ചു. പല സമയത്തും നമുക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റിയിട്ടുണ്ട് അത് വിജയിച്ചതിന് ശേഷം. ആ ഒരു വിജയത്തിന്റെ ഇതിലാണ് പിന്നെ മുന്തിരി വള്ളികൾ. അതെ അതെ, അത് എന്നിലേക്ക് വന്നാണ്. ശരിക്കും വെള്ളിമൂങ്ങ കൊണ്ടുവന്ന ഇതാണ് ഒരു ഗിഫ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ മുന്തിരി വള്ളി. അത് ആദ്യം വന്നപ്പോ തന്നെ ലാലേട്ടനെ വെച്ച് ചെയ്യണം. അതിന്റെ റൈറ്റർ ലാലേട്ടനടുത്ത് എൻ്റെ ഒരു സ്റ്റോറി ഐഡിയ പറഞ്ഞതിന് അത് അവർ കമ്മിറ്റ് ചെയ്ത്, പ്രൊഡ്യൂസറും കമ്മിറ്റ് ചെയ്ത്, റൈറ്ററും കമ്മിറ്റ് ചെയ്ത്, ലാലേട്ടൻ മൂന്നുപേരും ആയതിനു ശേഷമാണ് എന്നിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ സംവിധാനത്തെ കുറിച്ച് ആലോചിച്ചത് തന്നെ. പിന്നെ എഴുത്തിൽ ഞാൻ ഫുൾ കൂടെ ഉണ്ടായിരുന്നത്, സ്ക്രിപ്റ്റിൽ പുള്ളി സിന്ദ്രാൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് അങ്ങനെയാണ് എൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളിമൂങ്ങ എന്ന സിനിമയാണ് എന്നെ അതിലേക്ക് കൊണ്ടുവന്നത് ശരിക്കും. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ സിനിമ തന്നെ ലാലേട്ടൻ വെച്ച് ചെയ്യാൻ പറ്റിയൊരു വലിയ ഭാഗ്യമാണ്. ജിബു ചേട്ടന് എന്തെങ്കിലും ഒരു എന്താ പറയുക, എൻ്റെ ഇനിയുള്ള ലൈക്ക് എനിക്ക് അൾട്ടിമേറ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു സിനിമ ഇങ്ങനെ ആയിരിക്കണം, ഒരു ഡ്രീം പ്രോജക്റ്റ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എൻ്റെ അടുത്ത സിനിമ അങ്ങനത്തെ ഒരു സിനിമയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു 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 ഡ്രീം പ്രോജക്റ്റ് എന്നൊക്കെ പറയാവുന്ന, അതിന് ഞാൻ ബാക്കി കാരണങ്ങളൊന്നും പറയുന്നില്ല, പക്ഷേ എൻ്റെ സിനിമ അങ്ങനത്തെ ഒരു സിനിമയാണ്. അതായത് അത് അത് ആരും ആർക്കും പരിചിതമല്ലാത്തൊരു മേഖലയിലാണ് ആ സിനിമ, പക്ഷേ അല്ലെങ്കിൽ ഇന്നുവരെ എക്സ്പീരിയൻസ്ഡ് അല്ലാത്തൊരു ഒരു ജോണറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതെൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് തന്നെ പറയാം. എല്ലാ സിനിമകളും ഡ്രീം അതാണെങ്കിലും പിന്നെ അത് കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി വർക്ക് ചെയ്യാനുണ്ട് സാധനം. കുറച്ചും കൂടി നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ അത് വർക്ക്ഔട്ട് ആവുള്ളൂ. എന്തായാലും ചേട്ടാ എല്ലാം ശരിയാവട്ടെ, നമുക്ക് തിയേറ്ററിലേക്ക്
ഇനിയും നല്ല നല്ല പടങ്ങൾ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താങ്ക് യു സോ മച്ച് ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിന്. എല്ലാം ശരിയായിട്ട് ഒരു വലിയ വിജയമാവട്ടെ. എല്ലാം ശരിയാവട്ടെ. അതെ, എല്ലാം ശരിയാവട്ടെ. താങ്ക് യു. താങ്ക് യു സോ മച്ച്. നന്ദി.